हाई स्टूडेंट्स इन नाम नोक फ्रेम स्पूफिंग सो नमुक वीडियोलोट आक्चुअली फ्रेम स्पूफिंग टॉपिक वरुद वायरलेस लैन वल्नरेबिलिटी अब नमुक इंट्रोडक्शन पार्ट फर्स्ट ऑफ ऑल फ्रेम स्पूफिंग पर नम्मुडे मैक प्रोटोकॉल मैक प्रोटोकॉल फीचर्स एंदक्कयाण मनसिलाक्कियतिनु शेषम ओरु अटाकर यूसर्स तम्मिलुल्ल कम्यूनिकेशन आ कम्यूनिकेशने तडयुन्नु अतायत् आ कम्यूनिकेशन टर्मिनेट चेय्युन्न रीति अटाकर मैक प्रोटोकॉल एन्ताण्णुल्लत अतिन्टे फीचर्स मनसिलाक्कियतिनु शेषम यूसर्स अतायत् जेन्युइन यूसर्स अतायत् लेजिटिमेट आयिट्टुल्ल यूसर्स कम्यूनिकेशन ब्रेक टर्मिनेट मेथड फ्रेम स्पूफिंग रेंड रीतील स्पूफिंग यूसिंग डी ऑथेंटिकेशन फ्रेम स्पूफिंग द पो कंट्रोल फ्रेम ओके अब इतना नमुक नोक फर्स्ट स्पूफिंग यूसिंग डी ऑथेंटिकेशन फ्रेम अदायद प्रीमैच्योर टर्मिनेशन ऑफ कनेक्शन ओके सो और कम्युनिकेशन वायरलेस लैन कम्युनिकेशन पल टाइप क्यों एक्सचेंज मैनेजिंग फ्रेम्स अदायद असोसिएशन फ्रेम्स अलग ऑथेंटिकेशन फ्रेम्स डेटा फ्रेम्स अगर पल क्यों कम्युनिकेशन अब यूसर्स एक्सचेंज ओके इन और स्टेशन आने अदे एपी आई कम्यूनिकेट एपी आई अक्सेस पॉइंट डेट एक्सचेंजे फर्स्ट ऑफ ऑल दे नीड टू बी ऑथेंटिकेटेड ऑथेंटिकेशन प्रोसेस कहने शेष असोसिएशन कहने शेष मीन एक्सेस पॉइंट स्टेशन तमिल डेट एक्सचेंजू अब ऑथेंटिकेशन प्रोसेस अगत फर्स्ट ऑफ ऑल और ऑथेंटिकेशन रिक्वेस्ट स्टेशन अदुसरी एक्सेस पॉइंट रेस्पॉन्स अगर बेसिसल असोसिएशन रिक्वेस्ट स्टेशन अगर बेसिसल एपी और असोसिएशन रेस्पॉन्स इधर एक्चुअली प्रोसेस ओके अब इतने डेटा एक्सचेंज अलग डेटा फ्रेम्स एक्सचेंजू ओके इन ऐसी वेणमें ऐसा यूसर्स इवर ईर कम्यूनिकेशन इक समय वेणमें एक्सेस पॉइंट स्टेशनों जस्ट ईर कम्यूनिकेशन टर्मिनेट अद टर्मिनेट डी ऑथेंटिकेशन फ्रेम सेंड आ और कम्युनिकेशन टर्मिनेट आऊ टाइम ओके सो नमेंसीपियेंट करक्ट सेंटर मेसेज वन मनस आ सेंड मैनेजमेंट फ्रेम्स अड्रस वे ओके अब अटाकर इतने अटाकू नमक फिगर वच्च नोक ओके सो इन नम्बर ऑथेंटिकेशन प्रोसेस अदायद वंस ऑथेंटिकेशन रिक्वेस्ट स्टेशन एग्जांपल इवे स्टेशन 27 स्टेशन आ स्टेशन अंडरस्कोर 27 और ऑथेंटिकेशन रिक्वेस्ट एपी के एपी अदुसरी ऑथेंटिकेशन रेस्पॉन्ड देन अगेन और असोसिएशन रिक्वेस्ट असोसिएशन ने रेस्पॉन्स एपी तिरिच्चोरु रेस्पॉन्स मेसेज अयक्कुन्नु अप्पोल इदित्र कई शेष तमिल डेट एक्सचेंजु अगर वह डेट एक्सचेंजान अटाकर पुरत अटाकर वह ईर पर्टिकुलर अड्रस अब स्टेशन 27 अड्रस स्पूफ शेषम
ഡീ ഓതെൻറ്റിക്കേഷൻ റിക്വസ്റ്റ് ആ ഒരു അഡ്രസ്സ് വെച്ചിട്ട് ഒരു ഡീ ഓതെൻറ്റിക്കേഷൻ റിക്വസ്റ്റ് എ പിക്ക് സെൻഡ് ചെയ്യുന്നു. വൺസ് ദിസ് ഡീ ഓതെൻറ്റിക്കേഷൻ റിക്വസ്റ്റ് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എ പി ആ സ്റ്റേഷൻ 27 റിക്വസ്റ്റ് ആ സ്റ്റേഷൻ 27 ആ ഒരു കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനി അപ്പം സ്റ്റേഷൻ 27 നോക്കുമ്പം ആ ഒരു കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പം പിന്നെ റീ അസോസിയേഷൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പം സ്റ്റേഷൻ 27 അത്രയും കൂടെ ടൈം എടുക്കും ഈ ഒരു കണക്ഷൻ റെസ്യൂം ചെയ്തിട്ട് വരാൻ. ഓക്കെ, അപ്പം അറ്റാക്കർ ഈ സ്റ്റേഷൻ 27 എന്ന് പറയുന്ന അഡ്രസ്സിനെ സ്പൂഫ് ചെയ്തെടുത്തതിന് ശേഷം അത് വെച്ചിട്ട് ഒരു ഡീ ഓതൻറ്റിക്കേഷൻ റിക്വസ്റ്റ് കൊടുക്കുന്നു. സോ എ പി വിചാരിക്കും അത് സ്റ്റേഷൻ 27 നിന്ന് വരുന്നതാണെന്നും അങ്ങനെ ആ ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിക്കേഷൻ ടെർമിനേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആ അറ്റാക്കർ അയക്കുന്ന ആ ഒരു ഡീ ഓതൻറ്റിക്കേഷൻ റിക്വസ്റ്റ് അതിനെയാണ് ആക്ച്വലി നമ്മളൊരു ഫ്രെയിം റീ ഓതൻറ്റിക്കേഷൻ ഫ്രെയിം എന്ന് പറയുന്നത്. ഓക്കെ, സോ വൺസ് ഡീ ഓതൻറ്റിക്കേഷൻ റിക്വസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡീ ഓതൻറ്റിക്കേഷൻ റെസ്പോൺസ് എ പി എസ് സ്റ്റേഷൻ 27 അയച്ചു കൊടുക്കും. ഇതാണ് ആ പ്രോസസ്സ് ഡിസ്ക്രൈബ് ചെയ്തേക്കുന്നത്. ആൻ അറ്റാക്കർ ക്യാൻ സ്പൂഫ് ദ സെൻഡർ അഡ്രസ് ഇൻ ദ ഫ്രെയിം. സോ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ആ മാക് അഡ്രസ്സ് സ്പൂഫ് ചെയ്തതിന് ശേഷം ഈ പ്രോസസ്സിന് ശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡീ ഓതൻറ്റിക്കേഷൻ ഫ്രെയിം കൊടുക്കും. ഓക്കെ, നെക്സ്റ്റ് മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കറിൻ്റെ നെക്സ്റ്റ് രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൂഫിംഗ് പൂൾ കൺട്രോൾ ഫ്രെയിം. ഓക്കെ, അപ്പോൾ അതെന്തെന്നുള്ളത് നമുക്ക് നോക്കാം. സി മൊബൈൽ സ്റ്റേഷൻസ് സാധാരണയായിട്ട് വർക്ക് ചെയ്യുന്നത് ബാറ്ററീസിലാണ്. അപ്പോൾ വൺസ് ആ പവർ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊബൈൽ സ്റ്റേഷൻസ് പവർ ഓഫ് ചെയ്ത് വെക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ പി അപ്പോൾ ഉള്ള ആ ഒരു സേവിങ് പവർ സേവിങ് മോഡിനകത്ത് അപ്പോൾ വരുന്ന ഫ്രെയിംസിനെല്ലാം ബഫർ ചെയ്ത് വെക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് എപ്പോഴാണ് ഈ ഒരു പെർട്ടിക്കുലർ സ്റ്റേഷൻ വേക്കപ്പ് ആവുന്നത്, സ്റ്റേഷൻ വേക്കപ്പ് ആവുന്ന സമയത്ത് ഒരു പൂൾ കൺട്രോൾ ഫ്രെയിം എ പിക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വൺസ് എ പി ആ പൂൾ കൺട്രോൾ ഫ്രെയിം റിസീവ് ചെയ്ത് കഴിയുമ്പോൾ എ പി ബഫർ ചെയ്ത ഡേറ്റാസ് ഐ മീൻ ഫ്രെയിംസ് എല്ലാം സ്റ്റേഷന് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആക്ച്വലി പ്രോസസ്. ഓക്കെ, അപ്പം ഇത് ഇതിനകത്ത് നടക്കുന്ന അറ്റാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കർ ഈ പറഞ്ഞ പൂൾ കൺട്രോൾ ഫ്രെയിമിനെ സ്പൂഫ് ചെയ്തെടുക്കും. ഓക്കെ, അതിനുശേഷം ഈ എ പിക്ക് ഈ ഫ്രെയിം സെൻഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ എ പി വൺസ് ഇത് റിസീവ് ചെയ്ത് കഴിയുമ്പോൾ എ പി വിചാരിക്കും ആ സ്റ്റേഷൻ വേക്കപ്പായി എന്ന് പറഞ്ഞിട്ട് ബഫർ ചെയ്ത് വെച്ചേക്കുന്ന ഫ്രെയിംസ് എല്ലാം സെൻഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, പക്ഷേ ആക്ച്വലി അതൊരു അറ്റാക്കർ ചെയ്യുന്ന കാര്യമാണ്. സോ സ്റ്റേഷൻ സ്ലീപ്പിംഗ് മോഡിൽ തന്നെ ആയിരിക്കും. അപ്പം ഈ ഫ്രെയിംസ് ആ സ്റ്റേഷന് റിസീവ് ചെയ്യാത്തതുമില്ല. ഓക്കെ, വൺസ് സ്റ്റേഷൻ വേക്കപ്പ് ആവുന്ന സമയത്ത് സ്റ്റേഷൻ ഒറിജിനൽ ആയിട്ടുള്ള പൂൾ കൺട്രോൾ ഫ്രെയിം അയച്ചു കൊടുക്കും എ പിക്ക്. ബട്ട് എ പി ഓൾറെഡി ബഫേഡ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും എല്ലാ ഫ്രെയിംസും അയച്ചു കൊടുത്തേക്കുന്നത് കൊണ്ട് അയച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഫേർദർ പിന്നെ അതിനകത്ത് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ഫ്രെയിംസൊന്നും ഇല്ല ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കർ ആ പൂൾ കൺട്രോൾ ഫ്രെയിം സ്പൂഫ് ചെയ്തെടുത്തതിന് ശേഷം അത് വെച്ചിട്ട് ഫ്രെയിംസ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റേഷനും എ പിയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഫ്രെയിംസ് റിസീവ് ചെയ്യാത്ത രീതിയിൽ ആക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സ്പൂഫിംഗ് പൂൾ കൺട്രോൾ ഫ്രെയിം എന്ന് പറയുന്ന മെത്തേഡ്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ ഫ്രെയിം സ്പൂഫിംഗ്. താങ്ക് യു.